ഈ മണിക്കൂറിൽ ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് SSLC വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ SSLC മോഡൽ എക്സാം അതുപോലെ തന്നെ പബ്ലിക് എക്സാമിന് ഉള്ളൂ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. പഠിക്കുമ്പോൾ നിങ്ങൾ +1, +2, +1 ഏത് കോഴ്സിനാണോ നിങ്ങൾക്ക് അഡ്മിഷൻ നേടേണ്ടത് അതിൻ്റെ ഒരു മുന്നൊരുക്കം കൂടി SSLC പബ്ലിക് എക്സാമിന് മുന്നായി നമ്മൾ നടത്തേണ്ടതുണ്ട്. സയൻസ്, അതുപോലെ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, കമ്പ്യൂട്ടർ സയൻസ് ഈ മൂന്ന് ബാച്ചുകളാണ് +1 ഉണ്ടാവുക. അതിൽ സയൻസ് ബാച്ച് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നല്ല പെർസെൻറ്റേജ് ഉള്ള സ്കൂളുകളിലൊക്കെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഇപ്പോൾ തന്നെ അതിൻ്റെ നല്ലൊരു മുന്നൊരുക്കം ആരംഭിക്കേണ്ടതുണ്ട്. സയൻസ് സബ്ജക്റ്റ്, മാത്സ്, അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റിൽ നല്ല മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ സയൻസ് സബ്ജക്റ്റിന് നമുക്ക് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ നേടാൻ അലോട്ട്മെന്റ് പ്രോസസ്സിലൂടെ അഡ്മിഷൻ നേടാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സിന് അഡ്മിഷൻ നേടണമെങ്കിൽ നമ്മൾ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ കൃത്യമായി ശ്രദ്ധിച്ച് അതിൻ്റെ ഓപ്ഷൻസ് കൊടുക്കേണ്ടതുണ്ട്. പ്ലസ് വൺ അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നല്ല മാർക്ക് സ്കോർ ചെയ്യുക, SSLC നല്ല മാർക്ക് സ്കോർ ചെയ്യുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുമായി പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ആദ്യമായി അറിയാൻ സാധിക്കും. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. SSLC പബ്ലിക് എക്സാമിന് മുമ്പായി തന്നെ ഫോക്കസ് ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതൊക്കെ കണ്ട് നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്ത് എക്സാം കൃത്യമായി എഴുതി പ്ലസ് വണ്ണിന് അഡ്മിഷൻ ഉറപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വർഷത്തെ SSLC മോഡൽ എക്സാമുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്, February 28 നിശ്ചയിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ഹിന്ദി മോഡൽ എക്സാം March 4 മാറ്റി വെച്ചിട്ടുണ്ട്. February 28 തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അന്ന് നടത്തേണ്ട എക്സാമാണ് വിദ്യാർത്ഥികൾക്ക് March 4 വിദ്യാർത്ഥികൾ അതിനെ അറ്റൻഡ് ചെയ്യേണ്ടത്. February 28 എക്സാം ഉണ്ടാവുകയില്ല. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം അധികം ഇംഗ്ലീഷ് ഹിന്ദി സബ്ജക്റ്റുകൾക്ക് ഒരു ദിവസം അധികം വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് വേണ്ടി ലഭിക്കും. അതുകൊണ്ട് തന്നെ എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് നല്ല മാർക്ക് നേടാൻ വേണ്ടി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. SSLC എക്സാമിന് ശേഷം നിങ്ങൾ സയൻസ് സബ്ജക്റ്റ് ആണ്, സയൻസ് ബയോളജി സയൻസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ 85% മുകളിൽ മാർക്ക് നല്ല ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ നിങ്ങൾ സ്കോർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ കൊമേഴ്സ് സബ്ജക്റ്റ് ആണെങ്കിൽ 75% മുകളിൽ മാർക്ക് സ്കോർ ചെയ്യണം. ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റിന് ഒരു 60% മാർക്ക് സ്കോർ ചെയ്യേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. SSLC എക്സാം അതുപോലെ തന്നെ പ്ലസ് വൺ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ആദ്യമായി അറിയാൻ സാധിക്കും. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.